Good morning all. Plus one mathematics ile third chapter trigonometric function de pudhiya oru class ilekku ella priyappetta kuttikalkkum snehapurvam swagatham. Kazhinja class il nam padichathu rendu angles inde sum difference ivayumayi bandhappetta ट्रिग्नोमेट्रिक आइडेंटिटीज अदायद साइन ए प्लस बी कोस ए प्लस बी टैन ए प्लस बी साइन ए माइनस बी कोस ए माइनस बी टैन ए माइनस बी इत कंडुपिडिक्कानुल्ल आइडेंटिटी आण कझिंज क्लास नम्मल पढ़िच्चत अतुमायिट्ट बंधप्पेट्ट चिल प्रॉब्लम्स नाम चेय्तु कझिंजु इन्न अतिने तुडर्न्न वरुन्न चिल चोद्यंगळाण നാം ആദ്യമായിട്ട് ചെയ്യുന്നത്. 22 മുതൽ 30 വരെയുള്ള ചോദ്യങ്ങൾ. 22-ാമത്തെ ചോദ്യം ഏതാണ് എന്ന് നോക്കാം. Prove the following. Question A. Cos pi by 4 minus x into cos pi by 4 minus y minus sin pi by 4 minus x into sin pi by 4 minus y equal to sin of x plus y എന്ന് പ്രൂവ് ചെയ്യണം. ക്വസ്റ്റ്യന്റെ ലെഫ്റ്റ് സൈഡ് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ലെഫ്റ്റ് സൈഡ് ഏത് ഫോമിലാണ് എന്ന്. എന്താണ് ഇവിടുത്തെ ലെഫ്റ്റ് സൈഡ്? ലെഫ്റ്റ് ഹാൻഡ് സൈഡ് ഈക്വൽ ടു, ഞാൻ അതേപോലെ എഴുതി, ലെഫ്റ്റ് ഹാൻഡ് സൈഡ് ഏത് ഫോമുല? പൈ ബൈ ഫോർ മൈനസ് എക്സിന് എ എന്ന് കൊടുത്താൽ, പൈ ബൈ ഫോർ മൈനസ് എക്സ് ഒരു ആംഗിളാണ്, ആ ആംഗിൾ ഞാൻ എ എന്ന് കൊടുത്തു. പൈ ബൈ ഫോർ മൈനസ് വൈ മറ്റൊരാംഗിളാണ്, അതിന് ഞാൻ ബി എന്ന് കൊടുത്തു. അന്നേരം ഇതെങ്ങനെ വായിക്കും? കോസ് എ കോസ് ബി മൈനസ് സൈനെ സൈൻ ബി എന്ന് വായിക്കും. ആരാ കോസ് എ കോസ് ബി മൈനസ് സൈനെ സൈൻ ബി? കോസ് എ പ്ലസ് ബി. നമ്മൾ നന്നായിട്ട് പഠിച്ച ബൈ ഹാർട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ട്രിഗണോമെട്രിക് ഐഡന്റിറ്റിയാണ്. അപ്പോൾ ഇത് കോസ് എ പ്ലസ് ബി എന്നുള്ള ഫോമുല, കോസ് എ കോസ് ബി മൈനസ് സൈനെ സൈൻ ബി, ദാറ്റ് ഈസ് ഈക്വൽ ടു കോസ് എ പ്ലസ് ബി. എക്ക് പകരം പൈ ബൈ ഫോർ മൈനസ് എക്സ് എന്നും ബിക്ക് പകരം പൈ ബൈ ഫോർ മൈനസ് വൈ എന്നും കൊടുത്താൽ കോസ് പൈ ബൈ ഫോർ മൈനസ് എക്സ് പ്ലസ് പൈ ബൈ ഫോർ മൈനസ് വൈ എന്ന് വരും. അടുത്ത സ്റ്റെപ്പിൽ ഈ ഐഡന്റിറ്റി നമ്മൾ തിരിച്ചു ഉപയോഗിച്ചു. ആരാണ് പൈ ബൈ ഫോർ പ്ലസ് പൈ ബൈ ഫോർ? പൈ ബൈ ടു ആണ്. 45 ഡിഗ്രി പ്ലസ് 45 ഡിഗ്രി 90 ഡിഗ്രിയാണ്, പൈ ബൈ ടു ആണ്. അപ്പോ കോസ് പൈ ബൈ ടു മൈനസ് പുറത്തെടുത്താൽ എക്സ് പ്ലസ് വൈ ബ്രാക്കറ്റിന് അകത്ത് വരും. പൈ ബൈ ഫോർ പ്ലസ് പൈ ബൈ ഫോർ പൈ ബൈ ടു മൈനസ് ഓഫ് എക്സ് പ്ലസ് വൈ. അതാണ് അടുത്ത സ്റ്റെപ്പ് വരിക. ഇത് കോസ് 90 ഡിഗ്രി മൈനസ് തീറ്റ എന്നുള്ള ഫോമുല. ആരാ കോസ് 90 ഡിഗ്രി മൈനസ് തീറ്റ? കോസ് പൈ ബൈ ടു മൈനസ് തീറ്റ ഈക്വൽ സൈൻ തീറ്റ. മുമ്പ് പഠിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, കോസ് പൈ ബൈ ടു മൈനസ് തീറ്റ ഈക്വൽ ടു സൈൻ തീറ്റ. കോസ് പൈ ബൈ ടു മൈനസ് എക്സ് പ്ലസ് വൈ ഈക്വൽ ടു സൈൻ ഓഫ് എക്സ് പ്ലസ് വൈ. That is the right hand side. അതുകൊണ്ട് ലെഫ്റ്റ് ഹാൻഡ് സൈഡും റൈറ്റ് ഹാൻഡ് സൈഡും ഈക്വൽ ആണ് എന്ന് മനസ്സിലായി. ഈ ഐഡന്റിറ്റി ശരിയാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. ഓക്കെ, നന്നായിട്ട് മനസ്സിലാക്കുക. ഇനി അതിലെ ക്വസ്റ്റ്യൻ ബിയിലേക്ക് പോകാം. വൃത്തിയായിട്ട് എഴുതിയെടുക്കുക. എഴുതിയെടുക്കുമ്പോൾ ഇത്രയൊക്കെ എഴുതിയെടുത്താൽ മതി. ഇനി ബിയുടെ ആൻസറിലേക്ക് പോകാം. ബി ഒന്ന് കൃത്യമായിട്ട് നോക്കൂ. എന്താണ് ബിയുടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡ്? ലെഫ്റ്റ് ഹാൻഡ് സൈഡ് കോസ് എ കോസ് ബി പ്ലസ് സൈന് എ സൈൻ ബി എന്നുള്ള ഫോമുല. കോസ് എ കോസ് ബി പ്ലസ് സൈന് എ സൈൻ ബി. കോസ് എ കോസ് ബി പ്ലസ് സൈന് എ സൈൻ ബി എന്താ? കോസ് എ മൈനസ് ബി ആണ്. എക്ക് പകരം എൻ പ്ലസ് വൺ ഇൻറ്റു എക്സ്, ബിക്ക് പകരം എൻ പ്ലസ് ടു ഇൻറ്റു എക്സ്. അപ്പോൾ നമുക്കിവിടെ കോസ് എ മൈനസ് ബി എന്ന് എങ്ങനെ എഴുതാം? കോസ് ഓഫ് എൻ പ്ലസ് വൺ ഇൻറ്റു എക്സ് മൈനസ് എൻ പ്ലസ് ടു ഇൻറ്റു എക്സ്. ബ്രാക്കറ്റിൻ്റെ കാര്യമൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഈ ബ്രാക്കറ്റ് നമുക്ക് അങ്ങ് റിമൂവ് ചെയ്യാം, അകത്തുള്ള ബ്രാക്കറ്റ് റിമൂവ് ചെയ്യാം. അപ്പോ എൻ എക്സ് പ്ലസ് എക്സ് മൈനസ് എൻ എക്സ് മൈനസ് ടു എക്സ് എന്ന് വരും. എൻ എക്സും ക്യാൻസൽ ചെയ്യും. എക്സ് മൈനസ് ടു എക്സ് മൈനസ് എക്സ് ആണ്. അപ്പോൾ കോസ് മൈനസ് എക്സ് എന്ന് കിട്ടും. കോസ് ഈവൻ ഫംഗ്ഷൻ ആണ്. കോസ് ഓഫ് നെഗറ്റീവ് തീറ്റ കോസ് തീറ്റയാണ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. കോസ് ഓഫ് നെഗറ്റീവ് തീറ്റ ഈക്വൽ ടു കോസ് തീറ്റ. അപ്പോൾ കോസ് മൈനസ് എക്സിന് നമുക്ക് കോസ് എക്സ് എന്ന് നിസ്സംശയം എഴുതാവുന്നതേയുള്ളൂ. കോസ് എക്സ് ആണല്ലോ നമ്മുടെ ഐഡന്റിറ്റിയുടെ റൈറ്റ് സൈഡ്. അന്നേരം നമുക്ക് റൈറ്റ് ഹാൻഡ് സൈഡ് കിട്ടിക്കഴിഞ്ഞു.
ലെഫ്റ്റ് ഹാൻഡ് സൈഡും റൈറ്റ് ഹാൻഡ് സൈഡും സെയിം ആയതുകൊണ്ട് ഈ ഐഡന്റിറ്റി ശരിയാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. അപ്പോൾ ആൻസർ ടു ക്വസ്റ്റ്യൻ നമ്പർ 22 ഇവിടെ അവസാനിക്കുന്നു. വൃത്തിയായിട്ട് നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കുക. 23-ാമത്തെ ചോദ്യം നോക്കാം. അതിപ്രധാനമായ ചോദ്യമാണ്, ഹയർ സെക്കൻഡറി എക്സാമുകൾക്ക് പലതവണ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. വളരെ സിമ്പിളാണ്, വളരെ നന്നായിട്ട് എല്ലാവരും മനസ്സിലാക്കുക. 23-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ചോദ്യം നിങ്ങൾ കണ്ടല്ലോ, ടാൻ 3x ഇൻറ്റു ടാൻ 2x ഇൻറ്റു ടാൻ എക്സ് ഈക്വൽ ടു ടാൻ 3x മൈനസ് ടാൻ 2x മൈനസ് ടാൻ എക്സ് എന്ന് പ്രൂവ് ചെയ്യാനാണ് ചോദ്യം. ഇത് പല രൂപത്തിലും ചെയ്യാം. നോക്കൂ, ഒരു രൂപം ഞാൻ വിശദീകരിക്കാം, ബാക്കി നിങ്ങൾക്ക് സ്വയം ചെയ്യാവുന്നതേയുള്ളൂ. ടാൻ 3x ആണ് ഇവിടുത്തെ ആദ്യത്തെ ടേം. ടാൻ 3x നമുക്ക് എങ്ങനെ എഴുതാം? 3x നമുക്ക് എങ്ങനെ എഴുതാം? 3x 2x പ്ലസ് എക്സ് എന്ന് എഴുതാം. അപ്പോൾ ടാൻ 3x ടാൻ 2x പ്ലസ് എക്സ് എന്ന് എഴുതാം. 3x പകരം 2x പ്ലസ് എക്സ് എന്ന് കൊടുത്തു അല്ലേ. ഇനി ടാൻ 2x പ്ലസ് എക്സ് ഏത് ഫോമുല? ടാൻ എ പ്ലസ് ബി എന്ന് പറയുന്ന ഫോമുല. ആരാ ടാൻ എ പ്ലസ് ബി? ടാൻ എ പ്ലസ് ടാൻ ബി ബൈ 1 മൈനസ് ടാൻ എ ടാൻ ബി അല്ലേ. എക്ക് പകരം 2x എന്ന് കൊടുക്കാം, ബിക്ക് പകരം എക്സ് എന്ന് കൊടുക്കാം. അന്നേരം ടാൻ 2x പ്ലസ് ടാൻ എക്സ് ബൈ 1 മൈനസ് ടാൻ 2x ടാൻ എക്സ് എന്ന് വരും. ഓക്കെ, ഈ ഒരു ടേം ഡിനോമിനേറ്റർ 1 മൈനസ് ടാൻ 2x ഇൻറ്റു ടാൻ എക്സ് ലെഫ്റ്റ് ഹാൻഡ് സൈഡിലേക്ക് ട്രാൻസ്പോസ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? ടാൻ 3x ഇൻറ്റു 1 മൈനസ് ടാൻ 2x ടാൻ എക്സ് ഈക്വൽ ടു ടാൻ 2x പ്ലസ് ടാൻ എക്സ് എന്ന് കിട്ടും. ഡിനോമിനേറ്ററിനെ ലെഫ്റ്റ് സൈഡിലേക്ക് ഞാൻ ട്രാൻസ്പോസ് ചെയ്തു. അന്നേരം ടാൻ 3x ഇൻറ്റു 1 മൈനസ് ടാൻ 2x ടാൻ എക്സ് ഈക്വൽ ടു ടാൻ 2x പ്ലസ് ടാൻ എക്സ്. ജസ്റ്റ് ഈ ടേമിന് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഓക്കെ, ഇനി ഈ ബ്രാക്കറ്റ് അങ്ങ് റിമൂവ് ചെയ്യുക. ഈ ബ്രാക്കറ്റ് റിമൂവ് ചെയ്യുമ്പോൾ ടാൻ 3x മൈനസ് ടാൻ 3x ടാൻ 2x ടാൻ എക്സ് എന്ന് വരും ലെഫ്റ്റ് ഹാൻഡ് സൈഡ്. റൈറ്റ് ഹാൻഡ് സൈഡ് ടാൻ 2x പ്ലസ് ടാൻ എക്സ് എന്ന് വരും. ആൻസർ ആയല്ലോ. ഈ നെഗറ്റീവ് ടേമിനെ റൈറ്റ് ഹാൻഡ് സൈഡിലേക്കും പോസിറ്റീവ് ടേംസിനെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലേക്കും ട്രാൻസ്ഫേഴ്സ് ചെയ്താൽ മതി. അന്നേരം ടാൻ 3x മൈനസ് ടാൻ 2x മൈനസ് ടാൻ എക്സ് ഈക്വൽ ടു നെഗറ്റീവ് റൈറ്റ് ഹാൻഡ് സൈഡിലേക്ക് പോകുമ്പോൾ ടാൻ 3x ഇൻറ്റു ടാൻ 2x ഇൻറ്റു ടാൻ എക്സ് എന്ന് കിട്ടും. അതാണ് ഇവിടെ പ്രൂവ് ചെയ്യേണ്ടത്. വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, വളരെ എളുപ്പമാണ്, നന്നായിട്ട് മനസ്സിലാക്കുക. പല രൂപത്തിലും ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു, അതിൽ ഒരു രൂപമാണ് ഞാൻ ഈ വിശദീകരിച്ചത്. മറ്റൊരു രൂപം ഏതാ? ടാൻ 2x തുടങ്ങാം. നിങ്ങൾക്ക് 2x തുടങ്ങുമ്പോൾ 3x മൈനസ് എക്സ് എന്ന് എഴുതണം. അന്നേരം ടാൻ എ മൈനസ് ബിയുടെ ഫോർമുല ഉപയോഗിക്കണം. ടാൻ എക്സിൽ തുടങ്ങാം. ടാൻ എക്സിൽ തുടങ്ങുമ്പോൾ ടാൻ 3x മൈനസ് 2x എന്ന് എഴുതിയിട്ട് ടാൻ എ മൈനസ് ബിയുടെ ഫോർമുല ഉപയോഗിക്കണം. എങ്ങനെ ചെയ്താലും വളരെ എളുപ്പത്തിൽ ഇതിന് സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റും. ഓക്കെ, അപ്പോൾ 23-ാമത്തെ ചോദ്യം നമ്മൾ കഴിഞ്ഞു അല്ലേ. നമ്മൾ ട്രിഗണോമെട്രിക് ഫംഗ്ഷൻസ് തുടങ്ങിയപ്പോൾ ചില ആംഗിൾസിൻ്റെ റേഡിയൻ ഡിഗ്രി മെഷേഴ്സ് ബൈഹാർട്ട് ചെയ്തിരുന്നു. അതിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ ബൈഹാർട്ട് ചെയ്തതായിരുന്നു 15 ഡിഗ്രിയും 75 ഡിഗ്രിയും അല്ലേ. 15 ഡിഗ്രി എത്ര റേഡിയനാ? പൈ ബൈ 12 റേഡിയൻ. 75 ഡിഗ്രിയോ? 5π/12. എന്തിനാ അതൊക്കെ പഠിച്ചിരുന്നത്? അതിൻ്റെ സൈൻ കോസ് ടാൻ കോസ് സിക്സ് ഈ കോട്ടൊക്കെ നമുക്ക് ബൈഹാർട്ടാ വേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ അത്തരം ചില ചോദ്യങ്ങളാണ്. 24-ാമത്തെ ചോദ്യം, ഇതും വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇതിൻ്റെ എങ്ങനെയാണ് സൈൻ 15 ഡിഗ്രി കണ്ടുപിടിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അതിൻ്റെ കൂടെ അതിൻ്റെ വാല്യൂ ബൈഹാർട്ട് ചെയ്യുക കൂടി വേണം. എല്ലാവരും വളരെ നന്നായിട്ട് ശ്രദ്ധിക്കുക. ആദ്യത്തെ ചോദ്യം സൈൻ 15 ഡിഗ്രിയാണ് അല്ലേ. 15 ഡിഗ്രിയുടെ സൈന് കണ്ടുപിടിക്കണം. നമ്മളിപ്പോൾ സൈൻ എ പ്ലസ് ബി, സൈൻ എ മൈനസ് ബി ഒക്കെ പഠിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ സൈൻ 15 ഡിഗ്രി എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നൊന്ന് ആലോചിച്ചു നോക്കൂ. നമുക്ക് പരിചയമുള്ള രണ്ട് ആംഗിൾസിൻ്റെ ഡിഫറൻസായി 15 ഡിഗ്രി എഴുതിക്കൂടെ? തീർച്ചയായിട്ടും. 45 ഡിഗ്രി മൈനസ് 30 ഡിഗ്രി ആരാണ്? 15 ഡിഗ്രി. അല്ലെങ്കിൽ 60 ഡിഗ്രി മൈനസ് 45 ഡിഗ്രി ആരാണ്? അതും 15 ഡിഗ്രി. അപ്പോൾ നമുക്ക് സൈൻ 15 ഡിഗ്രിയെ എങ്ങനെ എഴുതാം? സൈൻ 45 ഡിഗ്രി മൈനസ് 30 ഡിഗ്രി എന്ന് എഴുതാം. അല്ലെങ്കിൽ സൈൻ 60 ഡിഗ്രി മൈനസ് 45 ഡിഗ്രി എന്ന് എഴുതാം. ഒരു രൂപം ഞാൻ പറയാം, രണ്ടാമത്തെ രൂപം നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്തു നോക്കാം. ഇതേത് ഫോർമുല? സൈൻ എ മൈനസ് ബി എന്ന ഫോർമുല. ആരാ സൈൻ എ മൈനസ് ബി? സൈൻ എ കോസ് ബി മൈനസ് കോസ് എ സൈൻ ബി അല്ലേ. എക്ക് പകരം 45 ഡിഗ്രി, ബിക്ക് പകരം 30 ഡിഗ്രി. സ്വന്തമായിട്ടൊന്ന് കൊടുത്തു നോക്കൂ. അന്നേരം സൈൻ 45 ഡിഗ്രി കോസ് 30 ഡിഗ്രി മൈനസ് കോസ് 45 ഡിഗ്രി സൈൻ 30 ഡിഗ്രി എന്ന് കിട്ടും. ഡിഗ്രി ഉണ്ടാകുമ്പോൾ ഡിഗ്രി എന്ന് എഴുതുക നിർബന്ധമാണ്. ഡിഗ്രി എഴുതിയില്ലെങ്കിൽ അത് റേഡിയൻ ആയിട്ട് വായിച്ചു പോകും.
ഓക്കെ. അപ്പോ ആരാ സൈൻ 45 ഡിഗ്രിയുടെ വാല്യൂ? 1/√2 √3/2 -1/√2 1/√2 1/2 വാല്യൂസ് ബൈ ഹാർട്ട് ചെയ്യണം, നിർബന്ധമാണ്. ഓക്കെ, ഇവിടെ 2√2 കോമൺ ഡിനോമിനേറ്റർ ആണ്, അതുകൊണ്ട് ന്യൂമറേറ്റേഴ്സ് സബ്ട്രാക്ട് ചെയ്താൽ മതി. √3 -1/√2 എന്ന ആൻസർ കിട്ടും. ഇതാണ് സൈൻ 15 ഡിഗ്രിയുടെ വാല്യൂ. ബൈ ഹാർട്ട് ചെയ്യുക, ചെയ്യുന്ന രൂപം കൃത്യമായിട്ട് മനസ്സിലാക്കുക. 60° - 45° വെച്ച് ചെയ്ത് നോക്കുക, അന്നേരവും ഇതേ ആൻസർ കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അപ്പൊ സൈൻ 15 ഡിഗ്രിയുടെ ആൻസർ √3 - 1/√2 എന്നാണ്. ഇനി മുതൽ ഇതും നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കേണ്ടതാണ്. ഓക്കെ, കോസ് 15 ഡിഗ്രി ഇതേപോലെ ചെയ്യുന്ന ചോദ്യമാ, കൂടുതൽ വിശദീകരണം ആവശ്യമില്ല. കോസ് 15 ഡിഗ്രി ഈക്വൽ ടു കോസ് 45° - 30° കോസ് എ മൈനസ് ബി എന്നുള്ള ഫോർമുല. ആരാ കോസ് എ മൈനസ് ബി? കോസ് എ കോസ് ബി പ്ലസ് സൈൻ എ സൈൻ ബി അല്ലെ. റീപ്ലേസ് ചെയ്യുമ്പോൾ ഇങ്ങനെ കിട്ടും, കോസ് 45 ഡിഗ്രി 1/√2 √3/2 1/√2 1/2 അന്നേരം സിംപ്ലിഫൈ ചെയ്യുമ്പോൾ √3 + 1/√2 എന്ന ആൻസർ കിട്ടും. √3 + 1/√2 എന്താ വന്ന വ്യത്യാസം? നേരത്തെ മൈനസ് ആയിരുന്നു, ഇവിടെ പ്ലസ് ആണ്. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ സൈൻ 15 പോലെ തന്നെയാണ്. ഇത് 60° - 45° വെച്ച് ചെയ്താലും ഇതേ ആൻസർ ആണ് കിട്ടുക, സെയിം ആൻസർ ആണ് കിട്ടുക. ഓക്കെ, 60° - 45° വെച്ചാലും എന്താ വ്യത്യസ്ത രൂപത്തിൽ ചെയ്താലും ഒരേ ആൻസർ കിട്ടുന്നത്. ഇതൊക്കെ ഫംഗ്ഷനാണ്, ഫംഗ്ഷനും നമ്പർ കൊടുത്താൽ ഒരാൻസറേ കിട്ടാൻ പാടുള്ളൂ അല്ലെ. കോസ് 15 ഡിഗ്രിയുടെ ആൻസർ നമ്മൾ ചെയ്തു. ഇനി അടുത്തത് ടാൻ 15 ഡിഗ്രിയാണ്. ടാൻ 15 ഡിഗ്രി ഇതുപോലെ ചെയ്യാലോ. ടാൻ 45° - 30° ടാൻ എ മൈനസ് ബി എന്നുള്ള ഫോർമുല. ആരാ ടാൻ എ മൈനസ് ബി? ടാൻ എ മൈനസ് ടാൻ ബി ബൈ 1 + ടാൻ എ ടാൻ ബി. ഓക്കെ, റീപ്ലേസ് ചെയ്ത് നോക്കാം. എക്ക് പകരം 45 ഡിഗ്രി, ബിക്ക് പകരം 30 ഡിഗ്രി. റീപ്ലേസ് ചെയ്തപ്പോൾ ഇങ്ങനെ കിട്ടി. ആരാ ടാൻ 45 ഡിഗ്രി? 1 - ടാൻ 30 ഡിഗ്രി √3 അല്ലേ. ടാൻ 30 ഡിഗ്രി 1/√3. ടാൻ 45 ഡിഗ്രിക്ക് 1 കൊടുക്കാം, ടാൻ 30 ഡിഗ്രിക്ക് 1/√3 കൊടുക്കാം. ആദ്യം നമുക്ക് ടാൻ 45 1 കൊടുത്ത സ്റ്റെപ്പ് ഒന്ന് എഴുതി വെക്കാം, അത് ഞാൻ എഴുതി. ഓക്കെ, ഇത് ഈ ഒരു സ്റ്റെപ്പ് ഇല്ലാതെയും പറയാം. നമ്മളൊരു കാര്യം ബൈ ഹാർട്ട് ചെയ്തിട്ടുണ്ട്, ടാൻ 45° - θ = 1 - tan θ ബൈ 1 + tan θ. അത് വെച്ച് വേണമെങ്കിൽ നേരിട്ട് എഴുതാവുന്നതേ ഉള്ളൂ. ഇനി ടാൻ 30ക്ക് 1/√3 എന്ന് കൊടുത്താൽ ഇങ്ങനെ കിട്ടും. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ √3 - 1/√3 + 1 എന്ന് കിട്ടും. താഴെ √3 ക്യാൻസൽ ചെയ്തു പോകും. ഓക്കെ, ഈ ഒരു ആൻസറിനെ ഭംഗിയാക്കാൻ വേണ്ടി √3 + 1 കോഞ്ചുഗേറ്റ് കൊണ്ട് ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും മൾട്ടിപ്ലൈ ചെയ്യുക. അതായത് √3 + 1 ആണ് ഇവിടെ, √3 - 1 കൊണ്ട് ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും മൾട്ടിപ്ലൈ ചെയ്യുക. ഇത് a - b (a - b) (a - b)² ആണ്. ആരാ a - b² (s²+b²-2ab) 3 + 1 - 2√3 എന്ന് വരും. താഴെ a + b (a - b) (s²-b²) (3-1) എന്ന് വരും. 8ാം ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുള്ള റിസൾട്ടാണ്. 3 + 1 = 4 (4-2√3/2) എന്ന് കിട്ടും. 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 2-√3 എന്ന് വരും. 2-√3. അപ്പോൾ ടാൻ 15 ഡിഗ്രിയുടെ വാല്യൂ, ഏറ്റവും ബൈ ഹാർട്ട് ചെയ്യേണ്ട വാല്യൂ, സിമ്പിൾ ആയിട്ടുള്ള വാല്യൂ 2-√3 ആണ്, അല്ലെങ്കിൽ √3 - 1/√3 + 1 ആണ്. ഇതിന്റെ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഫോമാണ് 2-√3 എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഇത് ചെയ്യുന്ന രൂപം മനസ്സിലാക്കി വെക്കുക. നമുക്ക് ഈ വാല്യൂ ബൈ ഹാർട്ട് ചെയ്യേണ്ടതും ഉണ്ട്. ഓക്കെ, ഇനി 25ാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. എല്ലാം 75 ഡിഗ്രിയിലേക്ക് മാറി. സൈൻ 75 ഡിഗ്രിയുടെ വാല്യൂ എന്താണ് ആദ്യത്തെ ചോദ്യം. സൈൻ 75 ഡിഗ്രിയുടെ വാല്യൂ ചെയ്തു നോക്കാതെ തന്നെ ഇപ്പോൾ പറയാൻ വേണമെങ്കിൽ അല്ലെ. ആരാ സൈൻ 75 ഡിഗ്രി? കോസ് 15 ഡിഗ്രിയാ. കോസ് 15 ഡിഗ്രി എത്രയാ? √3 + 1/√2 നമ്മൾ ചെയ്തു വെച്ച് കഴിഞ്ഞു. ഓക്കെ, ഇനി ഇത് ചെയ്യണമെങ്കിൽ എങ്ങനെ ചെയ്യാം? ആ വാല്യൂ അറിയാത്ത ഒരാൾക്ക് എങ്ങനെ ചെയ്യാം? സൈൻ 75 ഡിഗ്രി ഈസ് ഈക്വൽ ടു സൈൻ 30° + 45° അല്ലെ. 45° + 30° സൈൻ എ പ്ലസ് ബി എന്നുള്ള ഫോർമുല. സൈൻ എ പ്ലസ് ബി ഈക്വൽ സൈൻ എ കോസ് ബി പ്ലസ് കോസ് എ സൈൻ ബി. റീപ്ലേസ് ചെയ്യുന്നു, വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു, അന്നേരം √3 + 1/√2 എന്ന് കിട്ടുന്നു. വളരെ പെട്ടെന്ന് നമുക്ക് ആൻസർ പറയാവുന്നതേ ഉള്ളൂ. ഇതേ വാല്യൂ തന്നെ ആണ് ആരുടെ വാല്യൂ? കോസ് 15 വാല്യൂ എന്ന് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതായത് സൈൻ 75 ഈക്വൽ കോസ് 15 ആ. ഇത് നമുക്ക് ഇതിന്റെ കൂടെ ഓർത്തു വെക്കാവുന്നതാണ്. ഓക്കെ,
ഇനി അതിലെ ബിയുടെ ആൻസറിലേക്ക് പോകാം. കോസ് 75 ഡിഗ്രി ആരുടെ വാല്യൂവിന് ഈക്വൽ ആയിരിക്കും? കോസ് 75ന്റെ വാല്യൂ സൈൻ 50ന്റെ വാല്യൂവിന്. ആരാ സൈൻ 50ന്റെ വാല്യൂ? റൂട്ട് 3 മൈനസ് 1 ഡിവൈഡ് ബൈ 2 റൂട്ട് 2. അതായിരിക്കും നമുക്ക് ചെയ്യുമ്പോൾ കിട്ടുക ആദ്യം 45 ഡിഗ്രി പ്ലസ് 30 ഡിഗ്രി. കോസ് എ പ്ലസ് ബിയുടെ ഫോർമുല ഞാൻ കൊടുത്തു, വാല്യൂസ് റീപ്ലേസ് ചെയ്തു, അന്നേരം റൂട്ട് 3 മൈനസ് 1 ഡിവൈഡ് ബൈ 2 റൂട്ട് 2 എന്ന് കിട്ടി. ഇത് തന്നെയായിരുന്നു സൈൻ 50ന്റെ വാല്യൂ എന്ന് ഓർത്തു വെക്കുന്നത് നല്ലതാണ്. അടുത്തത് ടാൻ 75 ഡിഗ്രിയുടെ വാല്യൂ ആണ് അല്ലെ. ടാൻ 75 ഡിഗ്രിയെ ടാൻ 45 ഡിഗ്രി പ്ലസ് 30 ഡിഗ്രി, 1 പ്ലസ് ടാൻ 30 ഡിഗ്രി ബൈ 1 മൈനസ് ടാൻ 30 ഡിഗ്രി. ടാൻ 30 ഡിഗ്രിക്ക് 1 ബൈ റൂട്ട് 3 എന്ന് കൊടുത്തു. റൂട്ട് 3 പ്ലസ് 1 ബൈ റൂട്ട് 3 മൈനസ് 1. ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യേണ്ടത് ഏത് നമ്പർ കൊണ്ടാ? റൂട്ട് 3 പ്ലസ് 1 കൊണ്ട്. കാരണം ഡിനോമിനേറ്റർ റൂട്ട് 3 മൈനസ് 1 ആ, അതിന്റെ കോഞ്ചുഗേറ്റ് റൂട്ട് 3 പ്ലസ് 1 കൊണ്ട് ഞാൻ മൾട്ടിപ്ലൈ ചെയ്തു ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും. അന്നേരം നേരത്തെ വിശദീകരണമൊക്കെ അതേപോലെ തന്നെ നിലനിൽക്കുന്നു. ആൻസർ നമുക്ക് എന്ത് കിട്ടുന്നു? 2 പ്ലസ് റൂട്ട് 3 എന്ന് കിട്ടുന്നു. ബൈ ഹാർട്ട് ചെയ്യേണ്ട മറ്റു റിസൾട്ടാണ് ടാൻ 75 ഡിഗ്രി 2 പ്ലസ് റൂട്ട് 3 ആണ് അതിൻ്റെ ഫൈനൽ ആൻസർ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓർത്തിരിക്കണം, ചെയ്യുന്ന വഴികൾ നമുക്ക് അറിഞ്ഞിരിക്കണം, വാല്യൂസ് നമുക്ക് മനസ്സിലുണ്ടായിരിക്കണം. ഓക്കെ, ശരി, ഇനി നമുക്ക് മറ്റൊരു ചോദ്യം ചെയ്യാം. 26-ാമത്തെ ചോദ്യം, കോട്ട് 15 ഡിഗ്രി കോട്ട് 75 ഡിഗ്രി ടാൻ 75 ഡിഗ്രി പ്ലസ് കോട്ട് 75 ഡിഗ്രി വാല്യൂ എന്താണ്? ഇതൊക്കെയാണ് ചോദ്യം. കോട്ട് 15 ഡിഗ്രി ആരാണ്? കോട്ട് 15 ഡിഗ്രി ടാൻ 75 ഡിഗ്രി ആണ്. ടാൻ 75 ഡിഗ്രി അല്ലേ ഇപ്പൊ നമ്മൾ ചെയ്തത്. കോട്ട് 15 കോട്ട് 45 മൈനസ് 30 ഡിഗ്രി വെച്ച് ചെയ്യാം, പക്ഷെ അതിന്റെ ഫോർമുല എല്ലാവർക്കും അങ്ങനെ അങ്ങ് ബൈഹാർട്ട് ആവണമെന്നില്ല. അപ്പൊ ഏറ്റവും പരിചയമുള്ള രൂപത്തിൽ ചെയ്യാണ്. ടാൻ 75 ഡിഗ്രിക്ക് ഈക്വൽ ആണല്ലോ കോട്ട് 15 ഡിഗ്രി. ടാൻ 45 ഡിഗ്രി പ്ലസ് 30 ഡിഗ്രി ഇതെല്ലാം തൊട്ടുമുകളിൽ ചെയ്തത്, അതുകൊണ്ട് ഞാൻ അത് വിശദീകരിക്കേണ്ടതില്ലല്ലോ. ആൻസർ എന്ത് കിട്ടും? 2 പ്ലസ് റൂട്ട് 3 എന്ന് കിട്ടും. ഓക്കെ, ഇനി കോട്ട് 75 ഡിഗ്രി ആരാ? കോട്ട് 75 ഡിഗ്രി, കോട്ട് 75 ഡിഗ്രി ഈക്വൽ ടു ടാൻ 15 ഡിഗ്രി. നേരത്തെ ചെയ്ത പോലെ എല്ലാ സ്റ്റെപ്പും ഞാൻ ചെയ്യുന്നില്ല. ടാൻ 15 ഡിഗ്രിയുടെ വാല്യൂ ടു മൈനസ് റൂട്ട് 3 എന്ന് എഴുതി വെക്കുന്നു എന്ന് മാത്രം. ഓക്കെ, ഇനി ക്വസ്റ്റ്യൻ സി ആരാ? ടാൻ 75 ഡിഗ്രി പ്ലസ് കോട്ട് 75 ഡിഗ്രി ആരാ? ടാൻ 75 ഡിഗ്രി ടാൻ 75 ഡിഗ്രി 2 പ്ലസ് റൂട്ട് 3. കോട്ട് 75 ഡിഗ്രി ടാൻ 15 ആ, അതാരാ? 2 മൈനസ് റൂട്ട് 3. അപ്പോ 2 പ്ലസ് റൂട്ട് 3 പ്ലസ് 2 മൈനസ് റൂട്ട് 3 എന്ന് എഴുതുന്നു. അന്നേരം റൂട്ട് 3 റൂട്ട് 3 ക്യാൻസൽ ചെയ്യുന്നു, ആൻസർ 4 എന്ന് കിട്ടുന്നു. ഇത് മാത്രമാണ്, കൂടുതൽ മാർക്കിനൊക്കെ ചോദിക്കുകയാണെങ്കിൽ എല്ലാ സ്റ്റെപ്പും എഴുതിയിട്ട് ആൻസർ എഴുതാൻ ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് വാല്യൂസ് കൂടി ബൈഹാർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. കുറച്ച് വാല്യൂസ് കൂടി നമ്മൾ മനസ്സിൽ ഓർത്തു വെക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് അവ ഞാൻ ഇവിടെ ഒന്ന് എഴുതി വെക്കുന്നു, നിങ്ങൾ മനോഹരമായിട്ട് എഴുതി വെക്കുക. സൈൻ 15 ഡിഗ്രി എന്താ വാല്യൂ? റൂട്ട് 3 മൈനസ് 1 ബൈ 2 റൂട്ട് 2. ഓക്കെ, സൈൻ 15 ഡിഗ്രിക്ക് പകരം സൈൻ പൈ ബൈ 12 എന്നുകൂടി ഓർത്തു വെക്കുന്നത് നല്ലതാ. 15 ഡിഗ്രിക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള റേഡിയൻ മെഷറാണല്ലോ പൈ ബൈ 12, അതുകൂടെ ഓർത്തു വെക്കുന്നത് നല്ലതാണ്. ഓക്കെ, ഇനി സൈൻ 75 ഡിഗ്രി എന്താ? റൂട്ട് 3 പ്ലസ് 1 ബൈ 2 റൂട്ട് 2 എന്നാ വരിക അല്ലേ. ശരി, കോസ് 15 ഡിഗ്രി എന്ത് വരും? കോസ് 15 ഡിഗ്രി ആർക്ക് ഈക്വല? സൈൻ 75 ഈക്വല. അതുകൊണ്ടാണ് അവക്ക് ഒരേ കളർ കൊടുത്തത്. അതിന്റെ ആൻസറും റൂട്ട് 3 പ്ലസ് 1 ബൈ 2 റൂട്ട് 2 ആണ്. കോസ് 75 ഡിഗ്രി ആർക്ക് ഈക്വല? സൈൻ 15 ഡിഗ്രിക്ക് ഈക്വല അല്ലേ. റൂട്ട് 3 മൈനസ് 1 ബൈ 2 റൂട്ട് 2. ഇനി വേറെ രണ്ട് പേര് കൂടി ഉണ്ടല്ലോ, ടാൻ 15 ടു മൈനസ് റൂട്ട് 3, അതേപോലെ തന്നെ ടാൻ 75 ടു പ്ലസ് റൂട്ട് 3. ഇത്രയും വാല്യൂസ് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കണം, കാണാതെ പഠിച്ചു വെക്കണം, പല സ്ഥലങ്ങളിലും ഉപയോഗം ഉണ്ടാവും. അതേപോലെ ഇത് കണ്ടുപിടിക്കാനുള്ള മാർഗം കൂടി ഓർത്തു വെക്കണം. ഓക്കെ, ശരി, ഇനി നമുക്ക് പുതിയൊരു കാര്യം പഠിക്കാം. നമ്മൾ സൈൻ എ പ്ലസ് ബി കോസ് എ പ്ലസ് ബി ഒക്കെ പഠിക്കുന്നതിന് മുന്നേ ഒരു ചോദ്യം ചോദിച്ചായിരുന്നു തുടങ്ങിയത്, എല്ലാവരും ഓർക്കുന്നുണ്ടാവും അല്ലേ. എന്തായിരുന്നു ആ ചോദ്യം? എന്താണ് സൈൻ 150 ഡിഗ്രി? സൈൻ 150 ഡിഗ്രി എങ്ങനെ കണ്ടുപിടിക്കും അല്ലേ? നമുക്കറിയാം. അപ്പം സൈൻ 150 ഡിഗ്രിയുടെ വാല്യൂ നമുക്ക് അറിയില്ല പ്രസന്റിൽ. നമുക്ക് എന്തറിയാം? 150 ഡിഗ്രിയെ അറിയുന്ന രണ്ട് ആംഗിളെ സമ്മാക്കി മാറ്റി എഴുതാൻ, അല്ലെങ്കിൽ രണ്ട് ആംഗിളിന്റെ ഡിഫറൻസ് ആക്കി മാറ്റി എഴുതാൻ നമുക്കറിയാം. അതായത് 150 ഡിഗ്രിയെ നമുക്ക് 180 ഡിഗ്രി മൈനസ് 30 ഡിഗ്രി എന്ന് എഴുതാമല്ലോ. സൈൻ 180 ഡിഗ്രി മൈനസ് 30 ഡിഗ്രി, ഇത് സൈൻ എ മൈനസ് ബി എന്നുള്ള ഫോമിൽ ആണല്ലോ. ആരാ സൈൻ എ മൈനസ് ബി? സൈൻ എ കോസ് ബി മൈനസ് കോസ് എ സൈൻ ബി. ഞാൻ റീപ്ലേസ് ചെയ്തു. സൈൻ 180 ഡിഗ്രി 0 ആണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. കോസ് 30 ഡിഗ്രി റൂട്ട് 3 ബൈ 2 ആണെന്ന് നമുക്കറിയാം. കോസ് 180 ഡിഗ്രി മൈനസ് 1 ആണെന്ന് അറിയാം. സൈൻ 30 ഡിഗ്രി 1 ബൈ 2 ആണെന്ന് അറിയാം. അതൊക്കെ ഞാൻ അങ്ങ് മാറ്റി കൊടുത്തു. ആദ്യത്തെ ടേം 0 ആയി, മൈനസ് മൈനസ് പ്ലസ് ആയി. അപ്പോൾ ആൻസർ എന്ത് കിട്ടി? 1 ബൈ 2 എന്ന് കിട്ടി. സൈൻ 150 ഡിഗ്രിയുടെ ആൻസർ 1 ബൈ 2 ആണ് എന്ന് നമ്മൾ കണ്ടുപിടിച്ചു, നമുക്ക് മനസ്സിലായി.
അപ്പോൾ ഈ 150 ഡിഗ്രിയുടെ ആൻസർ മാത്രമാണോ ഇങ്ങനെ കിട്ടുക? അല്ല, ഇതേപോലെ 180 മൈനസ് 180 പ്ലസ് 270 മൈനസ് 270 പ്ലസ് 90 മൈനസ് 90 പ്ലസ് എന്ന് എഴുതാവുന്ന ഏത് ആംഗിളിൻ്റെയും സൈനും കോസും ടാനും കൊസൈക്കും സീക്കും കോട്ടും ഒക്കെ നമുക്ക് ഈ ഒരു മാർഗം ഉപയോഗിച്ച് കണ്ടുപിടിക്കാം. അല്ലേ, ശ്രദ്ധിക്കൂ നിങ്ങൾ. ഇതേപോലെ കണ്ടുപിടിക്കാവുന്ന മറ്റു ചില ആംഗിൾസ് ആണ് കോസ് 120 ഡിഗ്രി. ആരാ 120 ഡിഗ്രി? ഒന്നുകിൽ 90 പ്ലസ് 30 എന്ന് എഴുതാം, അല്ലെങ്കിൽ നമുക്ക് ആലോചിക്കാം എങ്ങനെ എഴുതാം അല്ലേ. കോസ് 120 ഡിഗ്രി, ടാൻ 225 ഡിഗ്രി, അതേപോലെ തന്നെ കോട്ട് 300 ഡിഗ്രി, ഇതൊക്കെ ഇതേപോലെ കണ്ടുപിടിക്കാവുന്ന ചില ട്രിഗ്നോമെട്രിക് വാല്യൂസിന് എക്സാമ്പിൾ ആണ്. എന്തുകൊണ്ടാണ് കണ്ടുപിടിക്കാൻ പറ്റുന്നത്? 120 ഡിഗ്രിയെ 180 മൈനസ് 60 എന്ന് എഴുതാം, അല്ലെങ്കിൽ 90 ഡിഗ്രി പ്ലസ് 30 എന്ന് എഴുതാം. 180 60 നമുക്ക് പരിചയമുള്ള ആംഗിളുകളാണ്. ടാൻ 225 ഡിഗ്രിയെ 180 പ്ലസ് 45 എന്ന് എഴുതാം, അല്ലെങ്കിൽ 270 മൈനസ് 45 എന്ന് എഴുതാം. 180 45 നമുക്ക് അറിയുന്നതാണ്. 300 ഡിഗ്രിയെ 360 മൈനസ് 60 എന്ന് എഴുതാം, അല്ലെങ്കിൽ 270 പ്ലസ് 30 ഡിഗ്രി എന്ന് എഴുതാം. 270 ആണെങ്കിലും 30 ആണെങ്കിലും അതിൻ്റെ വാല്യൂസ് നമുക്ക് അറിയുന്നതാണ് അല്ലേ. അപ്പോൾ ഈ ആംഗിൾസിൻ്റെ ഒക്കെ പ്രത്യേകത, 90 മൾട്ടിപ്പിൾ പ്ലസ് സംതിങ് അല്ലെങ്കിൽ 90 മൾട്ടിപ്പിൾ മൈനസ് സംതിങ് എന്ന് എഴുതാം. അപ്പം 90 മൾട്ടിപ്പിളുമായിട്ട് ബന്ധപ്പെട്ട റിലേറ്റ് ചെയ്തിട്ടുള്ള ആംഗിളുകളാണ് ഇവ. 90 മൾട്ടിപ്പിളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ആംഗിൾസിന് നമ്മൾ വിളിക്കുന്ന പേരാണ് റിലേറ്റഡ് ആംഗിൾസ്. എന്താ വിളിക്കുക? റിലേറ്റഡ് ആംഗിൾസ്. അപ്പോൾ റിലേറ്റഡ് ആംഗിൾസിൻ്റെ സൈൻ കോസ് ടാൻ കൊസീക്ക് സീക്ക് കോട്ട് പറയുന്ന കാര്യമാണ് നമ്മളിപ്പോൾ വിശദീകരിക്കുന്നത്. ഏത് റിലേറ്റഡ് ആംഗിൾസിൻ്റെ സൈൻ കോസ് ടാൻ കൊസീക്ക് സീക്ക് കോട്ട് പറയാനും ഈ ഐഡൻറ്റിറ്റീസ് ഉണ്ടെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, കോട്ട് നമുക്ക് അറിയില്ലെങ്കിൽ എന്താ ചെയ്യുക? ഇതിൻ്റെ റെസിപ്രോക്കൽ കണ്ടാൽ മതി, എന്നിട്ട് അവസാനം റെസിപ്രോക്കൽ എടുത്താൽ മതിയല്ലോ. 1/tan 270 പ്ലസ് 30 അറിഞ്ഞാൽ മതി. ചുരുക്കത്തിൽ, സൈൻ കോസ് ടാനിൻ്റെ സൈൻ എ മൈനസ് ബി കോസ് എ മൈനസ് ബി ടാൻ എ മൈനസ് ബി സൈൻ എ പ്ലസ് ബി കോസ് എ പ്ലസ് ബി ടാൻ എ പ്ലസ് ബി അറിയുകയാണെങ്കിൽ ഇതേപോലുള്ള ഏത് ആംഗിൾസിൻ്റെയും സൈന് കോസ് ടാൻ കൊസീക്ക് സീക്ക് കോട്ട് കണ്ടുപിടിക്കാൻ പറ്റും അല്ലേ. ഇങ്ങനെ എഴുതി കണ്ടുപിടിക്കാൻ പറ്റും. ഇങ്ങനെ എഴുതാതെ കുറച്ചുകൂടി എളുപ്പത്തിൽ ഇത് കണ്ടുപിടിക്കാൻ പറ്റുകയാണെങ്കിൽ സൗകര്യമല്ലേ? അതാണ് ഇനി ഞാൻ വിശദീകരിക്കുന്നത്. വളരെ നന്നായിട്ട് ശ്രദ്ധിക്കുക. മാത്തമാറ്റിക്സിന്റെ സകല മേഖലകളിലും നമുക്ക് ആവശ്യമുള്ള ഒരു കാര്യമാണ് ഞാൻ ഇനി പറയുന്നത്. ഇങ്ങനെ എഴുതി കണ്ടുപിടിക്കാം, എഴുതാതെ എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? നോക്കൂ നിങ്ങൾ, ആദ്യത്തെ ചോദ്യം സൈൻ 150 ഡിഗ്രിയാണ്. 150 ഡിഗ്രിയെ നേരത്തെ എഴുതിയ പോലെ 180 മൈനസ് 30 ഡിഗ്രി എന്ന് എഴുതാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ 180യെ 90 മൾട്ടിപ്പിളാക്കി എഴുതാം. ആരാ 180 ഡിഗ്രി എന്ന് പറയുന്നത്? 2 × 90 ഡിഗ്രിയാണ് അല്ലേ. ഇവിടെ ഞാൻ ഒരു നമ്പറിന് പ്രത്യേകം കളർ കൊടുത്തിട്ടുണ്ട്. ഏതിനാത്? 2. ആ നമ്പർ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട നമ്പറാണ്. 2 എന്നുള്ള നമ്പർ എന്ത് നമ്പറാണ്? ഈവൻ നമ്പറാണോ ഓഡ് നമ്പറാണോ? 2 എന്നുള്ള നമ്പർ ഈവൻ നമ്പറാണ്. ഈവൻ നമ്പർ ആണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതേ ആംഗിൾ ഇങ്ങോട്ട് എഴുതാം. ഇത് സൈൻ 2 × 90 മൈനസ് തീറ്റ എന്നുള്ള ഫോർമുല. അന്നേരം നിങ്ങൾ ചെയ്യേണ്ടത് സൈൻ തീറ്റ എന്ന് ഡയറക്റ്റ് ആയിട്ട് ആൻസർ ചെയ്താൽ, സൈൻ തീറ്റ അല്ലെങ്കിൽ സൈൻ 30 ഡിഗ്രി. അതിവിടെ മൈനസ് ആണെങ്കിലും പ്ലസ് ആണെങ്കിലും നേരിട്ട് സൈൻ തീറ്റ എന്ന് എഴുതിയാൽ മതി. ഇവിടെ ഈവൻ നമ്പർ ആണെങ്കിൽ കൂടെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഈ ആംഗിൾ ഏത് ക്വാഡ്രന്റിലാണ്? 2 × 90 ഡിഗ്രി മൈനസ് 30 ഏത് ക്വാഡ്രന്റിലാണ്? എങ്ങനെ ക്വാഡ്രന്റ് മനസ്സിലാക്കുക? 2 × 90 ഡിഗ്രി എന്ന് പറയുന്നത് ഇവിടെയല്ലേ? 1 × 90, 2 × 90, 3 × 90, 4 × 90. ഓക്കെ, 2 × 90 ഡിഗ്രി മൈനസ് തീറ്റ സെക്കൻഡ് ക്വാഡ്രന്റിലാണ്. സെക്കൻഡ് ക്വാഡ്രന്റിൽ 2 × 90 ഇവിടെയാണ്, മൈനസ് തീറ്റ മൈനസ് 30. അപ്പൊ ഈ ക്വാഡ്രന്റിലാണ്, സെക്കൻഡ് ക്വാഡ്രന്റിൽ. സെക്കൻഡ് ക്വാഡ്രന്റിൽ സൈന്റെ ചിഹ്നം എന്താണ്? സൈന്റെ ചിഹ്നം പോസിറ്റീവാണ്. അതുകൊണ്ട് ഇവിടെ പ്ലസ് ആണ് ഇടേണ്ടത്. പ്ലസ് ആയതുകൊണ്ട് ഞാൻ ഒന്നും എഴുതുന്നില്ല, ഡയറക്റ്റ് ആയിട്ട് വാല്യൂ എഴുതുന്നേ ഉള്ളൂ. ആരാ സൈൻ 30 വാല്യൂ? 1/2. നേരത്തെ ചെയ്ത അതേ ആൻസർ കുറച്ചുകൂടെ എളുപ്പത്തിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റി. ഇതാണ് എളുപ്പം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ. ഓക്കെ, ഇതേ പ്രോബ്ലം തന്നെ മറ്റു രൂപത്തിൽ കൂടി ചെയ്യാം. സൈൻ 150 ഡിഗ്രി എന്ന് നിങ്ങൾക്ക് സൈൻ 90 പ്ലസ് 60 എന്ന് എഴുതാലോ. 90 എന്ന് പറയുന്നത് 1 × 90 അല്ലേ? 1 ഓഡ് നമ്പർ അല്ലേ? 90 ഓഡ് മൾട്ടിപ്പിൾ അല്ലേ? ഓഡ് മൾട്ടിപ്പിൾ ആണെങ്കിൽ സൈൻറെ കോ ഫംഗ്ഷൻ ആണ് എഴുതേണ്ടത്. ആരാ സൈൻറെ കോ ഫംഗ്ഷൻ? കോസ്. കോസ് 60 എന്നാണ് എഴുതേണ്ടത്. ഞാൻ കോസ് 60 എന്ന് എഴുതി. കൂടെ ഒരു കാര്യം കൂടെ നോക്കണം, ഏതാ ഇത് ക്വാഡ്രന്റ്? 90 പ്ലസ് 60 സെക്കൻഡ് ക്വാഡ്രന്റാ. സെക്കൻഡ് ക്വാഡ്രന്റിൽ സൈൻ്റെ ആൻസർ ആയിരുന്നത്. അപ്പൊ സൈൻ്റെ ചിഹ്നം പോസിറ്റീവാ. പോസിറ്റീവ് ആയതുകൊണ്ട് ഇവിടെ ഒന്നും എഴുതുന്നില്ല, അഥവാ മൈനസ് ആണെങ്കിൽ ഇവിടെ മൈനസ് എഴുതുമായിരുന്നു. ആരാ കോസ് 60 വാല്യൂ? 1/2. കോസ് 60 വാല്യൂ എന്താ? 1/2.
ഇങ്ങനെ ഈ ഒരു ഷോർട്ട് കട്ട് മെത്തേഡ് ഉപയോഗിച്ച് നമുക്ക് റിലേറ്റഡ് ആംഗിൾസിന്റെ സൈൻ കോസ് ടാൻ കോസ് സി കോട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നിങ്ങൾ എഴുതേണ്ടത് ഈ വൈറ്റ് കളർ ബാക്ക്ഗ്രൗണ്ടുള്ള മാത്രം എഴുതിയാൽ മതിയല്ലോ. അപ്പൊ നിങ്ങൾ എഴുതേണ്ടത് അടുത്ത ഹെഡിങ് ആയിട്ട് നോട്ട്ബുക്കിൽ കൊടുക്കേണ്ടത് റിലേറ്റഡ് ആംഗിൾസ് എഴുതിക്കോളൂ. റിലേറ്റഡ് ആംഗിൾസ് എന്ന് ഹെഡിങ് എഴുതാം. റിലേറ്റഡ് ആംഗിൾ എന്ന് പറഞ്ഞാൽ റിലേറ്റ് ചെയ്തിട്ടുള്ള ആംഗിൾ എന്ന്. ആരുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ആംഗിളാ? 90 ഡിഗ്രിയുടെ മൾട്ടിപ്പിളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ആംഗിളിനെയാണ് നമ്മൾ റിലേറ്റഡ് ആംഗിൾ എന്ന് പറയുന്നത്. അപ്പോൾ റിലേറ്റഡ് ആംഗിളിന്റെ ഡെഫിനിഷൻ: ഫോർ എനി ആംഗിൾ തീറ്റ, ദി ആംഗിൾസ് നെഗറ്റീവ് തീറ്റ, ഓക്കെ, സീറോ മൈനസ് തീറ്റയാണ് ഉദ്ദേശിക്കുന്നത്. 90 ഡിഗ്രി പ്ലസ് തീറ്റ അല്ലെങ്കിൽ 90 ഡിഗ്രി മൈനസ് തീറ്റ, 180 ഡിഗ്രി പ്ലസ് തീറ്റ അല്ലെങ്കിൽ 180 ഡിഗ്രി മൈനസ് തീറ്റ, അങ്ങനെ 90 ഡിഗ്രിയുടെ മൾട്ടിപ്പിൾ പ്ലസ് തീറ്റ മൈനസ് തീറ്റ, ഈ ആംഗിൾസിനെയാണ് നമ്മൾ റിലേറ്റഡ് ആംഗിൾസ് എന്ന് പറയുന്നത്. ഓക്കെ, റിലേറ്റഡ് ആംഗിൾസിന്റെ ട്രിഗണോമെട്രിക് വാല്യൂസ് കണ്ടുപിടിക്കാനുള്ള മാർഗമാണ് ഞാൻ താഴെ ബോക്സിൽ എഴുതുന്നത്. വളരെ വൃത്തിയായിട്ട് എല്ലാവരും എഴുതിയെടുക്കുക. എനി ട്രിഗണോമെട്രിക് ഫംഗ്ഷൻ ഓഫ് എൻ പൈ ബൈ ടു പ്ലസ് ഓർ മൈനസ് തീറ്റ. പൈ ബൈ ടു എന്ന് പറയുന്നത് 90 ഡിഗ്രിയാണ്, എൻ എന്ന് പറയുന്നത് അതിന്റെ മൾട്ടിപ്പിൾ എന്നാണ്. അപ്പോൾ മൾട്ടിപ്പിൾ ഓഫ് 90 പ്ലസ് തീറ്റ അല്ലെങ്കിൽ മൈനസ് തീറ്റ ഈക്വൽ ടു, ഈ എൻ ആണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ദി സെയിം ഫംഗ്ഷൻ ഓഫ് തീറ്റ വരും. ഇവിടെ സൈൻ ആണെങ്കിൽ സൈൻ, കോസ് ആണെങ്കിൽ കോസ്, ടാൻ ആണെങ്കിൽ ടാൻ. ദി സെയിം ഫംഗ്ഷൻ ഓഫ് തീറ്റ എപ്പോ എൻ എന്നുള്ള നമ്പർ ഈവൻ നമ്പർ ആണെങ്കിൽ, ഇഫ് എൻ ഇസ് ഈവൻ. ദി കറസ്പോണ്ടിങ് കോ ഫംഗ്ഷൻ ഓഫ് തീറ്റ എപ്പോ ഇഫ് എൻ ഈസ് ഓഡ്. എൻ ഓഡ് നമ്പർ ആണെങ്കിൽ കറസ്പോണ്ടിങ് കോ ഫംഗ്ഷൻ വരും. കോ ഫംഗ്ഷൻ ഒക്കെ എന്താണ് എന്ന് മുമ്പ് വളരെ വിശദമായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, എൻ പൈ ബൈ ടു പ്ലസ് ഓർ മൈനസ് തീറ്റ ഏത് ക്വാഡ്രന്റിലാണോ അതിനനുസരിച്ച് ട്രിഗണോമെട്രിക് ഫംഗ്ഷന്റെ സൈന് മാറുമല്ലോ. അതുകൊണ്ട് ആ സൈന് കൂടി ശ്രദ്ധിക്കണം. അത് ഞാൻ താഴെ എഴുതുന്നുണ്ട്. ആൻഡ് ദി സൈൻ ഡിപ്പെൻഡ്സ് അപ്പോൺ ദി ക്വാഡ്രന്റ് ഇൻ വിച്ച് എൻ പൈ ബൈ ടു പ്ലസ് ഓർ മൈനസ് തീറ്റ ലൈസ്. ഇതാണ് റിലേറ്റഡ് ആംഗിൾസിന്റെ സൈൻ കോസ് ടാൻ കോസ് സി കോട്ട് കണ്ടുപിടിക്കുന്നതിനുള്ള ഷോർട്ട് കട്ട്. ഇത് വൃത്തിയായിട്ട് നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കുക. ഇതിന്റെ പ്രാക്ടീസ് ചെയ്യുന്നതോടുകൂടി ഇന്നത്തെ ക്ലാസ് അവസാനിക്കും. ഓക്കെ, നമുക്ക് തുടങ്ങാം അടുത്ത ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ നമ്പർ 27, സൈൻ 150 ഡിഗ്രി. ഇപ്പോൾ നമ്മൾ ചെയ്ത ചോദ്യം. ഓക്കെ, സൈൻ 150 ഡിഗ്രിയെ നമുക്ക് എങ്ങനെ എഴുതാം? സൈൻ 150 ഡിഗ്രി ഈക്വൽ സൈൻ 180 - 30 ഡിഗ്രി എന്ന് എഴുതാം. അതായത് സൈൻ 2 × 90 ഡിഗ്രി - 30 ഡിഗ്രി. 2 എന്ത് നമ്പറാ? 2 ഈവൻ നമ്പർ. അതുകൊണ്ട് നേരിട്ട് സൈൻ 30 എന്ന് എഴുതാം. ഈ മൈനസ് നിങ്ങൾ കാര്യമാക്കേണ്ട, മൈനസ് ആണെങ്കിലും പ്ലസ് ആണെങ്കിലും സൈൻ 30 എന്ന് തന്നെയാണ് എഴുതുക. ഇനി നോക്കേണ്ട കാര്യം എന്താണ്? 2 × 90 - 30 ഏത് ക്വാഡ്രന്റിലാ എന്ന് നോക്കണം. എങ്ങനെ നോക്കുക? ഇവിടെ അല്ലേ 2 × 90 ഡിഗ്രി വരിക. മൈനസ് തീറ്റ എന്ന് പറയുമ്പോൾ ഈ ക്വാഡ്രന്റ് അല്ലേ വരിക. 1, 2, 3, 4 ക്വാഡ്രന്റ് ഞാൻ മാർക്ക് ചെയ്തു. 2 × 90 - 30 എന്ന് പറയുമ്പോൾ സെക്കൻഡ് ക്വാഡ്രന്റ്. സെക്കൻഡ് ക്വാഡ്രന്റിൽ സൈൻ ആരാണ്? പോസിറ്റീവ്. സൈൻ്റെ വാല്യൂ ആണ് എഴുതുന്നത്. സൈൻ പോസിറ്റീവ് ആണ്. പോസിറ്റീവ് ആകുമ്പോൾ നമ്മൾ പ്ലസ് എന്ന് എഴുതൂല, നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ് എന്ന് എഴുതും. ഓക്കെ, സൈൻ 30 വാല്യൂ 1/2. അനുസരി കിട്ടിയല്ലോ, ചെയ്യുന്ന രൂപം മനസ്സിലായല്ലോ. ഇതേ ചോദ്യം തന്നെ മറ്റു രൂപത്തിൽ കൂടി ചെയ്യാം. എങ്ങനെയാത്? സൈൻ 150 ഡിഗ്രി ഈസ് ഈക്വൽ ടു സൈൻ 90 ഡിഗ്രി + 60 ഡിഗ്രി എന്ന് എഴുതാം. 90 ഡിഗ്രി എന്ന് പറയുന്നത് 1 × 90 ഡിഗ്രിയാണ്. 1 ഓഡ് മൾട്ടിപ്പിളാണ്. ഓഡ് മൾട്ടിപ്പിൾ ആണെങ്കിൽ എന്ത് വരുമെന്നാ പറഞ്ഞത്? ദി കറസ്പോണ്ടിങ് കോ ഫംഗ്ഷൻ. ആരാ സൈൻ്റെ കോ ഫംഗ്ഷൻ? cos 60 ഡിഗ്രി. സൈൻ നേരത്തെ പറഞ്ഞ പോലെ 1 × 90 + θ സെക്കൻഡ് ക്വാഡ്രന്റിലാണ്. സെക്കൻഡ് ക്വാഡ്രന്റിൽ സൈന്, സൈൻ്റെ ചിഹ്നം നോക്കേണ്ടത്, സൈൻ്റെ വാല്യൂ ആണ് എഴുതുന്നത്. സൈന് പോസിറ്റീവ് ആണ്. അതുകൊണ്ട് ആൻസർ 1/2 ആണ്. ഓക്കെ, ഇപ്പൊ സെക്കൻഡ് ക്വാഡ്രന്റിലാകുമ്പോൾ ഒന്നുകിൽ 1 × 90 + θ അല്ലെങ്കിൽ 2 × 90 - θ എന്ന് വരും. അങ്ങനെയെങ്കിൽ തേർഡിൽ എന്തായിരിക്കും വരിക? 2 × 90 + θ എന്ന് വരും. അല്ലെങ്കിലോ 3 × 90 - θ എന്ന് വരും. ഫോർത്തിലോ, ഫോർത്ത് ക്വാഡ്രന്റിൽ 3 × 90 + θ എന്ന് വരും. അല്ലെങ്കിൽ 4 × 90 - θ എന്ന് വരും. ഫസ്റ്റ് ക്വാഡ്രന്റിൽ എന്ത് വരും? 1 × 90 - θ എന്ന് വരും. അല്ലെങ്കിൽ 4 × 90 + θ എന്ന് വരും. ഇനി ഇതേപോലെ എന്ത് മൾട്ടിപ്പിളും വരാം. അതിൻ്റെ ഒരു ഫസ്റ്റ് റൊട്ടേഷൻ ഞാൻ എഴുതിയെന്ന് മാത്രം. ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. എങ്കിൽ ടാൻ 120 ഡിഗ്രി വളരെ പെട്ടെന്ന് എഴുതാൻ പറ്റും. നോട്ട്ബുക്കിലേക്ക് വളരെ വൃത്തിയായിട്ട് ഇതൊക്കെ എഴുതിയെടുക്കുക. ഓക്കെ, ആൻസർ ടു ക്വസ്റ്റ്യൻ നമ്പർ ബി, ടാൻ 120 ഡിഗ്രി. ഇനി നിങ്ങൾക്ക് പെട്ടെന്ന് പറയാം, ഒരു കാര്യം ഇവിടെ മനസ്സിലാക്കണം, നമുക്ക് അറിയുന്ന ആംഗിൾസിലേക്കേ സമ്മ് ചെയ്യുള്ളൂ. അതായത് 90 മൾട്ടിപ്പിളിനോട് കൂടി ഒന്നുകിൽ 30 ഡിഗ്രി അല്ലെങ്കിൽ 60 ഡിഗ്രി അല്ലെങ്കിൽ 45 ഡിഗ്രി, അതുമല്ലെങ്കിൽ ഇപ്പോൾ 15 ഡിഗ്രിയോ 75 ഡിഗ്രിയോ ആഡ് ചെയ്യാം. ഈ അറിയുന്ന ആംഗിൾ മാത്രമേ ആഡ് ചെയ്യുള്ളൂ, അല്ലാതെ 10 ഡിഗ്രി 20 ഡിഗ്രി
ഡിഗ്രി ഒന്നും ആഡ് ചെയ്യൂല. ഓക്കെ, ആഡ് ചെയ്ത് നമുക്ക് വാല്യൂ അറിയില്ലല്ലോ. അതുകൊണ്ട് ടെൻ 120 ഡിഗ്രി ഇസ് ഈക്വൽ ടു ടെൻ 180 ഡിഗ്രി മൈനസ് 60 ഡിഗ്രി 2 ഇൻറ്റു ഒരു രൂപ ഞാൻ ചെയ്യുള്ളൂ കേട്ടോ, 2 ഇൻറ്റു 90 ഡിഗ്രി മൈനസ് 60 ഡിഗ്രി 2 ഈവൻ നമ്പറാ, അതുകൊണ്ട് ടെൻ 60 ഡിഗ്രി എന്നാണ് ആൻസർ കിട്ടുക. ടെൻ 60 ഡിഗ്രി, ഒരു കാര്യം ശ്രദ്ധിക്കണം, 2 ഇൻറ്റു 90 ഡിഗ്രി മൈനസ് തീറ്റ ഏതാ ക്വാഡ്രന്റ്, 2 ഇൻറ്റു 90 ഡിഗ്രി മൈനസ് തീറ്റ സെക്കൻഡ് ക്വാഡ്രന്റാ. സെക്കൻഡ് ക്വാഡ്രന്റിൽ ടാൻ്റെ സൈൻ എന്താ, നെഗറ്റീവ്. അപ്പൊ ആ നെഗറ്റീവ് എഴുതാനുള്ള ഒരു ഗ്യാപ്പ് വിട്ടിട്ടാണ് ടെൻ 60 എഴുതേണ്ടത്. ഓക്കെ, നെഗറ്റീവ് എഴുതാനുള്ള ഗ്യാപ്പ് ഞാൻ വിട്ടിട്ടുണ്ട്, ഞാൻ നെഗറ്റീവ് എഴുതി. ടെൻ 60 വാല്യൂ റൂട്ട് 3 ആണ്, അപ്പൊ നെഗറ്റീവ് റൂട്ട് 3 എന്ന ആൻസർ കിട്ടി. ഇതേ ചോദ്യം നിങ്ങൾക്ക് 90+30 വെച്ച് ചെയ്യാം, അപ്പോഴും ഇതേ ആൻസറാ കിട്ടുക. ഞാൻ ചെയ്യുന്നില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഓക്കെ, അടുത്ത കോസ് 330 ഡിഗ്രിയാണ് അടുത്ത ക്വസ്റ്റ്യൻ. നോക്കൂ, കോസ് 330 ഡിഗ്രിയാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത്. കോസ് 330 ഡിഗ്രിയെ നമുക്ക് എങ്ങനെ എഴുതാം, കോസ് 360 ഡിഗ്രി മൈനസ് 30 ഡിഗ്രി എന്ന് എഴുതാം. 4 × 90 ഡിഗ്രി അല്ലെ, 4 × 90 ഡിഗ്രി മൈനസ് തീറ്റ. ഫോർ ഈവൻ മൾട്ടിപ്പിളാ, സെയിം ഫംഗ്ഷൻ വരും, കോസ് 30 ഡിഗ്രി എന്ന് വരും അല്ലെ. 4 × 90 ഡിഗ്രി മൈനസ് തീറ്റ ക്വാഡ്രന്റ് ഏതാ, ഫോർത്ത്. ഫോർത്തിൽ കോസിന്റെ സൈൻ എന്താ, പ്ലസ്. പ്ലസ് ആയതുകൊണ്ട് നമുക്ക് ഒന്നും എഴുതേണ്ടതില്ല, ആൻസർ റൂട്ട് 3/2 എന്ന് എഴുതിയാൽ മതി. ഇത് തന്നെ മറ്റു രൂപത്തിൽ കൂടി പറയാം, 360 ഡിഗ്രി എന്ന് പറഞ്ഞാൽ അവസാനിക്കുന്നത് ഇവിടെയല്ലേ, ഇത് പൂജ്യത്തിന് സമാനമല്ലേ, പൂജ്യം അവസാനിക്കുന്ന സ്ഥലത്തല്ലേ 360 അവസാനിക്കുന്നത്. അതുകൊണ്ട് 360 വേണമെങ്കിൽ 0 പോലെ കരുതാം. അപ്പൊ കോസ് മൈനസ് 30 ഈക്വൽ കോസ് 30 ഈക്വൽ റൂട്ട് 3/2 എന്നും വേണമെങ്കിൽ പറയാം. ഓക്കെ, ഇനി അടുത്ത രണ്ട് ചോദ്യം നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാലോ, ഇനിയുള്ള ചോദ്യങ്ങൾ സ്വന്തമായിട്ടൊന്ന് ചെയ്ത് നോക്കൂ. സിക് 240 ഡിഗ്രി, സിക്ക് 180 ഡിഗ്രി പ്ലസ് 60 ഡിഗ്രി 2 ഇൻറ്റു എന്ന് എഴുതി, ഈവൻ മൾട്ടിപ്പിൾ സെയിം ഫംഗ്ഷൻ. സിക്ക് 2 × 90 പ്ലസ് തീറ്റ ക്വാഡ്രന്റ് നമ്പർ 3, അവിടെ സിക്ക് നെഗറ്റീവ് ആണ്, അതുകൊണ്ട് നെഗറ്റീവ് സിമ്പിൾ കൊടുത്തു. സിക്ക് 60 വാല്യൂ 2 എന്ന് എഴുതി, മൈനസ് 2 ആൻസർ കിട്ടി. ഓക്കെ, ഈ സൈൻ മൈനസ് 240 ഡിഗ്രിയാണ് ക്വസ്റ്റ്യൻ. സൈൻ മൈനസ് 240 ഡിഗ്രി ഇസ് ഈക്വൽ ടു, പറ സൈൻ മൈനസ് 240 ഡിഗ്രി ഇസ് ഈക്വൽ ടു മൈനസ് 270 ഡിഗ്രി പ്ലസ് 30 ഡിഗ്രി എന്ന് എഴുതാം. മൈനസ് 270 ഡിഗ്രിയെ 3 × 90 ഡിഗ്രി, മൈനസ് 3 × 90 ഡിഗ്രി എന്ന് എഴുതാം. മൈനസ് 3 ഓഡ് മൾട്ടിപ്പിൾ ആണ്, ഓഡ് മൾട്ടിപ്പിൾ ആയതുകൊണ്ട് സൈൻ്റെ കോ ഫംഗ്ഷൻ ആണ് വരിക, ദാറ്റ് ഇസ് കോസ് 30 എന്ന് വരും. മൈനസ് 3 ഓഡ് മൾട്ടിപ്പിൾ ആണ്, കോ ഫംഗ്ഷൻ കോസ് 30 വരും. ക്വാഡ്രന്റ് ഏതാ വരിക, മൈനസ് 3 × 90. ദാ മൈനസ് ആംഗിൾ വരുമ്പോ ദാ ഇങ്ങനെയാണ് കറങ്ങുക അല്ലേ, 1, 2, 3. മൈനസ് 3 × 90 ഇവിടെയാണ്, അതിനോട് 30 ആഡ് ചെയ്യാണ് വേണ്ടത്. അപ്പൊ സെക്കൻഡ് ക്വാഡ്രന്റിലാണ് എത്തുക. സെക്കൻഡ് ക്വാഡ്രന്റിൽ സൈന്റെ ചിഹ്നം പോസിറ്റീവാ, അതുകൊണ്ട് കോസ് 30 തന്നെയാണ് ആൻസർ. കോസ് 30 ഡിഗ്രി ഇസ് ഈക്വൽ റൂട്ട് 3/2 എന്ന ആൻസർ കിട്ടും. കോസ് 30 ഡിഗ്രി ഇസ് ഈക്വൽ ടു റൂട്ട് 3/2 എന്ന ആൻസർ കിട്ടി. ഓക്കെ, ശരി, ഇനി അടുത്ത ചോദ്യം നോക്കൂ. 28 മുതലുള്ള ചോദ്യം. ഈ ചോദ്യങ്ങളുടെ പ്രത്യേകത എന്താ, ഇതൊക്കെ 360 കൂടുതലാ. നേരത്തെ ഉള്ളതൊക്കെ 360 കുറവായിരുന്നു. 360 ഡിഗ്രിയിൽ കുറവാണെങ്കിൽ നമ്മൾ 90 ഡിഗ്രിയുടെ താഴെ കൊണ്ടുവന്നു. 360 കൂടുതലാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് 360 കൂടുതലുള്ളതിനെ 360 താഴെ കൊണ്ടുവരണം, പിന്നെ 90 താഴെ കൊണ്ടുവരണം. നോക്കൂ, ക്വസ്റ്റ്യൻ എ, കൊസീക്ക് 660 ഡിഗ്രിയാണ് ആദ്യത്തെ ചോദ്യം. കൊസീക്ക് 660 ഡിഗ്രി അല്ലെ, നമുക്കറിയാം കൊസീക്ക് 660 ഡിഗ്രിയുടെ വാല്യൂ കണ്ടുപിടിക്കാനുള്ള മാർഗം നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. ഏത് ട്രിഗണോമെട്രിക് ആംഗിളിന്റെ വാല്യൂ കണ്ടുപിടിക്കാനും അത് അവസാനിക്കുന്ന പോയിന്റ് ആ ആംഗിളിന്റെ ടെർമിനൽ സൈഡിലെ യൂണിറ്റ് സർക്കിളിന്റെ പോയിന്റിന്റെ കോർഡിനേറ്റ് കിട്ടിയാൽ മതി. ഇവിടെയാണ് അവസാനിക്കുന്നതെങ്കിൽ എക്സ് എന്ന് പറയുന്നത് കോസ് തീറ്റയാണ്, വൈ എന്ന് പറയുന്നത് സൈൻ തീറ്റയാണെന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പൊ 660 ഡിഗ്രി എവിടെ അവസാനിക്കാമെന്ന് നോക്കിയാൽ മതി അല്ലേ. 660 ഡിഗ്രിയെ നമുക്ക് എങ്ങനെ എഴുതാം, ആദ്യത്തെ ഒരു തവണ കറങ്ങുമ്പോൾ 360 ആവും. 360 കൂടി 300 കൂട്ടുന്നതല്ലേ, ആ 300 എവിടെയാണോ അവസാനിക്കുന്നത് അവിടെ തന്നെയാണ് 660 അവസാനിക്കുക. 300 അവസാനിക്കുന്ന സ്ഥലത്താണ് എന്താ അവസാനിക്കുക, 660. അപ്പൊ 660 നമുക്ക് 360 പ്ലസ് 300 എന്ന് എഴുതാം. ഓക്കെ, 360 എന്ന് പറഞ്ഞത് ഇവിടെയല്ലേ, അത് 0 പോലെ നമുക്ക് കൺസിഡർ ചെയ്യാം. 0 കഴിഞ്ഞ് വീണ്ടും ഒരു 300 കറങ്ങിയാൽ മതി. അപ്പൊ കൊസീക്ക് 300 ആൻസർ എന്താണോ അത് തന്നെയാണ് കൊസീക്ക് 660 ആൻസർ വരിക. കാരണം 300 ഡിഗ്രി അവസാനിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് 660 ഡിഗ്രിയും അവസാനിക്കുന്നത്. കൺസെപ്റ്റ് മനസ്സിലാക്കി പഠിക്കണം കേട്ടോ. അപ്പൊ 360 ഡിഗ്രിയെ ഞാൻ അങ്ങ് ഒഴിവാക്കി, പകരം 300 ഡിഗ്രി എന്ന് മാത്രമേ എഴുതി. ഇനി ബാക്കി ഞാൻ പറയണ്ടല്ലോ, ഇതിനെ 360 ഡിഗ്രി മൈനസ് 60 എന്ന് എഴുതാം. 4 ഈവൻ മൾട്ടിപ്പിൾ ആണ്, സെയിം ഫംഗ്ഷൻ ആണ്. അപ്പൊ കൊസീക്ക് 60, ഇവിടെ സൈന് ഏതാ ക്വാഡ്രന്റ് വരിക, 4 × 90 മൈനസ് തീറ്റ, ഫോർത്ത് ക്വാഡ്രന്റ്. അവിടെ കൊസീക്കിന്റെ സൈൻ നെഗറ്റീവാ, അപ്പൊ ആൻസർ നെഗറ്റീവ് 2/√3. അതേപോലെ തന്നെയാണ് സൈൻ 7 ടെൻ 7 65 ഡിഗ്രിയും. ബിയുടെ ആൻസർ
765 ഡിഗ്രി എന്ന് പറയുമ്പോൾ നോക്കൂ നിങ്ങൾ എത്ര തവണ കറങ്ങണം. ആദ്യത്തെ ഒരു തവണ കറങ്ങുമ്പോൾ 360 ആവും, ഒന്നുകൂടെ കറങ്ങുമ്പോൾ 720 ആവും. അപ്പോൾ 720നോട് 45 കൂട്ടുമ്പോൾ 765 കിട്ടും. 720 പൂജ്യം പോലെ തന്നെയാണ്, അവസാനിക്കുന്ന സ്ഥലം ഒന്നാണ്. അപ്പോൾ 765 ഡിഗ്രി അവസാനിക്കുന്ന സ്ഥലവും 45 ഡിഗ്രി അവസാനിക്കുന്ന സ്ഥലവും സെയിം ആണ്. അതുകൊണ്ട് നമുക്ക് എങ്ങനെ എഴുതാൻ പറ tan 720 ഡിഗ്രി പ്ലസ് 45 ഡിഗ്രി എന്ന് എഴുതാം. 720 ഡിഗ്രിയെ സീറോ പോലെ കൺസിഡർ ചെയ്യാം. അപ്പോൾ tan 45 ഡിഗ്രി ഈക്വൽ ടു 1 എന്ന് കിട്ടും. അപ്പോൾ ഇവിടെ ഓർത്ത് വെക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സീറോയുടെ 360 ഡിഗ്രിയുടെ മൾട്ടിപ്പിൾ, ഒരു തവണയാകുമ്പോൾ കറങ്ങാത്ത സമയത്ത് സീറോ, ഒരു തവണയാകുമ്പോൾ 360, വീണ്ടും ആകുമ്പോൾ 720. അങ്ങനെ ഇതിൻ്റെ മൾട്ടിപ്പിൾസ് നമുക്ക് ഓർത്ത് വെച്ചാൽ അതിനൊക്കെ സീറോ പോലെ കൺസിഡർ ചെയ്യാം. അപ്പോൾ സീറോ പോലെ കൺസിഡർ ചെയ്യാവുന്ന ചില നമ്പറുകളാണ് 0 ഡിഗ്രി, 360 ഡിഗ്രി, 720 ഡിഗ്രി, 1080 ഡിഗ്രി, 1440 ഡിഗ്രി, അതേപോലെ 1800 ഡിഗ്രി. ഒക്കെ സീറോ അവസാനിക്കുന്ന അതേ സ്ഥലത്താണ് അവസാനിക്കുക. ഇനി ഇതിനൊക്കെ മൈനസ് ആണെങ്കിലോ, അതും ഇവിടെയാണ് അവസാനിക്കുക. ഓക്കെ, അപ്പൊ ഇതിന് മൈനസ് ആണെങ്കിലും പ്ലസ് ആണെങ്കിലും ഒരേ സ്ഥലത്താണ് അവസാനിക്കുക. അപ്പൊ ഇതിനൊക്കെ നമുക്ക് സീറോ പോലെ കൺസിഡർ ചെയ്യാം. ഇനി അടുത്തൊരു ചോദ്യം നോക്കൂ. സിക്ക് നെഗറ്റീവ് 1020 ഡിഗ്രി, അടുത്ത ക്വസ്റ്റ്യൻ. സിക്ക് നെഗറ്റീവ് 1020 ഡിഗ്രി. അപ്പൊ നമ്മൾ എന്താ നോക്കേണ്ടതെന്ന് അറിയോ? ആദ്യം ഇത് ഏത് മൾട്ടിപ്പിളിന്റെ അടുത്താണെന്ന് നോക്കുക. ഇത് ഏത് മൾട്ടിപ്പിളിന്റെ അടുത്താ? 1080 ഡിഗ്രിയുടെ അടുത്തല്ലേ. അപ്പൊ അതിന് നെഗറ്റീവ് കൊടുത്താലും സീറോ പോലെ തന്നെ അല്ലേ. അപ്പൊ നമുക്ക് ഇതിന് എങ്ങനെ എഴുതാം? നെഗറ്റീവ് 1080 പ്ലസ് 60 ഡിഗ്രി എന്ന് എഴുതിക്കൂടെ? 1080 ഡിഗ്രി പ്ലസ് 60 ഡിഗ്രി എന്ന് എഴുതാം. നമുക്കിവിടെ അറിയേണ്ടത് എന്താ? 1020 ഡിഗ്രി എവിടെ അവസാനിക്കാന്ന് അതല്ലേ അറിയേണ്ടത്. അപ്പം നെഗറ്റീവ് 1020 ഡിഗ്രി എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഒരു തവണ തിരിച്ച് കറങ്ങുമ്പോൾ 360, വീണ്ടും കറങ്ങുമ്പോൾ 720, ഒന്നുകൂടെ കറങ്ങുമ്പോൾ 1080. അപ്പം നെഗറ്റീവ് 1080 എന്ന് ഇവിടെ വരാം. അതിനോടുകൂടി 60 ആഡ് ചെയ്യുക. അപ്പം അങ്ങനെ തിരിച്ചിങ്ങോട്ട് തന്നെ വരും. ഓക്കെ, തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരും. ഇത് അവസാനിക്കുന്ന സ്ഥലം, അതായത് 60 ഡിഗ്രി അവസാനിക്കുന്ന സ്ഥലത്താണ് ആരും അവസാനിക്കുക? നെഗറ്റീവ് 1020 ഡിഗ്രി അവസാനിക്കുക. അതുകൊണ്ട് 60 അതേ ആൻസറാണ് നെഗറ്റീവ് 1020 ആൻസർ വരിക എന്ന് പറഞ്ഞാൽ ഈ ഒരു നമ്പറിനെ നമുക്ക് സീറോ പോലെ കരുതാം. അപ്പൊ ഇത് ഈക്വൽ 660 ആണ്. ആരാണ് സീക്ക് 60 എന്ന് പറയുന്നത്? 2 ആണ്. മനസ്സിലായല്ലോ. ഇനി ഡിയുടെ ആൻസറും അതുപോലെ ചെയ്യാം. എന്താ നമ്മൾ ആദ്യം നോക്കേണ്ടത്? ആദ്യം നോക്കേണ്ടത് ഈ നമ്പർ ഏത് മൾട്ടിപ്പിളിന്റെ അടുത്താ? 1440 അടുത്തല്ലേ. അപ്പൊ അതുമായിട്ട് ബന്ധിപ്പിച്ച് നമുക്ക് ഇങ്ങനെ എഴുതിക്കൂടെ? ഇതിനെ പൂജ്യം പോലെ കൺസിഡർ ചെയ്തുകൂടെ? അപ്പൊ കൊസിക് 30 ആണ് ആൻസർ വരിക. ആൻസർ 2. വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക, കൺസെപ്റ്റ് മനസ്സിലാക്കി പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി ഇത്തരം ചോദ്യങ്ങൾ നേരിട്ട് എഴുതാൻ നമുക്ക് കഴിയണം, വളരെ പെട്ടെന്ന് എഴുതാൻ കഴിയണം. അതിനുവേണ്ടി ഒരു ചോദ്യം. ഓക്കെ, ലെഫ്റ്റ് ഹാൻഡ് സൈഡ് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. സൈൻ 600, ആദ്യം നമുക്ക് 600 360 താഴെ കൊണ്ടുവരാം. 360 പ്ലസ് 240 ആണല്ലോ. അപ്പൊ 360 പൂജ്യം പോലെ കരുതിയാൽ 240 എന്ന് എഴുതാം. ബാക്കി ഒരു മാറ്റം ഞാൻ വരുത്തിയിട്ടില്ല. ഇനി സൈൻ 240 വാല്യൂ എത്രയെന്ന് നോക്കണം അല്ലേ. 180 പ്ലസ് 60 ആണല്ലോ. അപ്പൊ സൈൻ 60 തന്നെ വരിക, പക്ഷെ തേർഡ് ക്വാഡ്രന്റിലാണ് അത് വരിക. അപ്പൊ മൈനസ് സൈൻ 60 എന്ന് കിട്ടും. ഓക്കെ, ഇതേപോലെ കോസ് 330, 360 പ്ലസ് 30, അപ്പോൾ കോസ് 30 എന്ന ആൻസർ കിട്ടും. അടുത്ത് കോസ് 120, 180 മൈനസ് 60, അപ്പോൾ കോസ് 60 എന്ന ആൻസർ കിട്ടും. പക്ഷേ ക്വാഡ്രന്റ് നമ്പർ 2 ആണ്, അവിടെ നെഗറ്റീവ് ആണ്. ഓക്കെ, ഇവിടെ സൈൻ 30 എന്ന് കിട്ടും. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. വാല്യൂസ് എഴുതുന്നു, ആൻസർ എഴുതുന്നു, അന്നേരം നമുക്ക് ആൻസർ -1 എന്ന് കിട്ടുന്നു. റൈറ്റ് ഹാൻഡ് സൈഡും ലെഫ്റ്റ് ഹാൻഡ് സൈഡും ഈക്വൽ ആകുന്നു. ഇത് പെട്ടെന്ന് പറഞ്ഞ് പഠിക്കാനാണ് ഈ ഒരു ചോദ്യം ഞാൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി 30-ാമത്തെ ചോദ്യം കൂടെ കഴിഞ്ഞാൽ ഇന്നത്തെ ക്ലാസ് അവസാനിക്കും. കോസ് തീറ്റ പ്ലസ് ഈ ഒരു വാല്യൂ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് ഞാൻ അതുപോലെ എഴുതി. ഓക്കെ, ഇനി ഈ ഒരു കാര്യം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഇത് എഴുതി വെക്കൊന്നും വേണ്ട, പക്ഷെ മനസ്സിലുണ്ടായിരിക്കണം. ആദ്യത്തെ ആൾ കോസ് തീറ്റ തന്നെ അത് എഴുതി. 270 എന്ന് പറഞ്ഞാൽ 3×90 ഡിഗ്രി പ്ലസ് തീറ്റ അല്ലേ. 3×90 ഡിഗ്രി 3 ഈവൻ ഓഡ് മൾട്ടിപ്പിൾ അല്ലേ. അപ്പൊ കോസ് തീറ്റ എന്ന് വരും. 3×90 ഡിഗ്രി പ്ലസ് തീറ്റ എന്ന് പറയുന്നത് ഫോർത്ത് ക്വാഡ്രന്റിൽ അല്ലേ. 3×90 ഡിഗ്രി പ്ലസ് തീറ്റ ഫോർത്തില്ല, ഫോർത്ത് ക്വാഡ്രന്റിൽ സൈന്റെ ചിഹ്നം എന്താ? സൈന്റെ വാല്യൂ ആണ് എഴുതുന്നത്, മൈനസ് ആ. ആ മൈനസ് കോസ് തീറ്റ എന്ന ആൻസർ കിട്ടും, മൈനസ് കോസ് തീറ്റ. ഇനി അടുത്തത് പറ, മൈനസ് 270 ഡിഗ്രി മൈനസ് തീറ്റ ഓഡ് മൾട്ടിപ്പിൾ ആണ്. ഇവിടെയും ഇവിടെയും ഓഡ് മൾട്ടിപ്പിൾ വരും, ഇവിടെയും ഇവിടെയും ഈവൻ മൾട്ടിപ്പിൾ വരും. ഓഡ് മൾട്ടിപ്പിൾ ആകുമ്പോൾ കോസ് തീറ്റയാണ് ആൻസർ കിട്ടുക. 270 മൈനസ് തീറ്റ തേർഡ് ക്വാഡ്രന്റിലാ, അവിടെയും കോസിന്റെ ചിഹ്നം, സോറി സൈന്റെ ചിഹ്നം നെഗറ്റീവ് ആണ്. ഓൾറെഡി ഒരു നെഗറ്റീവ് ഉണ്ട്, നെഗറ്റീവിന്റെ നെഗറ്റീവ് എന്തായി? പ്ലസ് ആയി. അപ്പൊ പ്ലസ് കോസ് തീറ്റയായി. ഇനി കോസ് 180 പ്ലസ് തീറ്റ, കോസ് തീറ്റ വരും. തേർഡ് ക്വാഡ്രന്റിൽ കോസിന്റെ ചിഹ്നം മൈനസ് ആണല്ലോ, അപ്പൊ മൈനസ് കോസ് തീറ്റ എന്ന് വന്നു.
cancel ചെയ്തു cos theta cos theta cos theta cos theta answer 0 എന്ന് വന്നു അങ്ങനെ answer left hand side ഉം right hand side ഉം equal ആയി ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട പല സ്ഥലങ്ങളിൽ ട്രിഗണോമെട്രിയിലും അല്ലാതെയും ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക സ്വന്തമായിട്ട് കുറച്ച് പ്രോബ്ലംസ് നിങ്ങൾ ചെയ്തു നോക്കുക ഇതെല്ലാം നമ്മൾ ചെയ്ത ഫോർമുലയുള്ള ചോദ്യങ്ങളാ sin a cos b minus cos a sin b cos a cos b minus sin a sin b tan 15 cot 15 നമ്മൾ വാല്യൂ കണ്ടുപിടിച്ചിട്ടുണ്ട് ഇത് നമ്മൾ അവസാനം പഠിച്ചിട്ടുള്ള റിലേറ്റഡ് ആംഗിൾസ് ഒറ്റ നോട്ടത്തിൽ ചെയ്യാനുള്ള പ്രോബ്ലംസ് ഓക്കേ ഇനി ഇതിനെ സിംപ്ലിഫൈ ചെയ്തിട്ട് ഇതാക്കാനാ വാല്യൂ കണ്ടുപിടിക്കാനല്ല വാല്യൂ കണ്ടുപിടിച്ച് എഴുതാനല്ല ഇതിനെ മാറ്റിയിട്ട് ഇപ്പോൾ നമ്മൾ പഠിച്ച മാർഗം ഉപയോഗിച്ച് മാറ്റിയിട്ട് ഇങ്ങോട്ട് മാറ്റാനാണ് അവസാനത്തെ ചോദ്യം നമ്മൾ നേരത്തെ ചെയ്തല്ലോ ടാൻ 3x ഇൻടു ടാൻ 2x ഇൻടു ടാൻ x ഈക്വൽ ടാൻ 3x മൈനസ് ടാൻ 2x മൈനസ് ടാൻ x ചെയ്തില്ലേ അതേപോലുള്ള ചോദ്യമാ നിങ്ങൾ ചെയ്യേണ്ടത് 3x ഈക്വൽ 2s പ്ലസ് x എന്ന് എഴുതി കോട്ടിന്റെ ഫോർമുല കൊടുത്താൽ ഈ ഒരു ആൻസർ കിട്ടും വൃത്തിയായിട്ട് ചെയ്യുക നന്നായിട്ട് മനസ്സിലാക്കുക നന്നായിട്ട് പഠിക്കുക വളരെ പ്രധാനപ്പെട്ട സെക്ഷനാണ് ട്രിഗണോമെട്രി ഏറ്റവും മനോഹരമായിട്ട് പഠിക്കേണ്ടതാണ് ചെറിയ ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ മനസ്സിലാക്കി പഠിക്കണം പഠിപ്പിക്കുന്നത് അന്നന്ന് പഠിച്ച് റിസൾട്ടുകളൊക്കെ ആദ്യമേ നമ്മൾ ബൈഹാർഡ് ചെയ്ത് വെച്ചാൽ കാര്യങ്ങളൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല അപ്പോൾ നന്നായിട്ട് ബൈഹാർഡ് ചെയ്യേണ്ടത് ബൈഹാർഡ് ചെയ്തും മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കിയും നോട്ട് വൃത്തിയായിട്ട് എഴുതിയും ഒക്കെ മുന്നോട്ട് പോവുക നന്നായിട്ട് പഠിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു ഗുഡ് ബൈ